Welcome to the behind the scenes. Kerala parota in the making. It's only found in Kerala. Sure. പിന്നെ എന്തൊക്കെയാ സ്പെഷ്യൽ ഇന്ന് ഉണ്ടാക്കിയ? ഉഴുന്നുണ്ട്, കേരള ഫിഷ് കറി, കേരള ചിക്കൻ കറി, പിന്നെ വെജിറ്റബിൾ ചെട്ടിനാട്, കടലക്കറി, തവ ഫിഷ്, ചിക്കൻ 65. ഓഫ് അടിപൊളി. പഴംപൊരി, പിന്നെ കപ്പ ഉണ്ട്, കപ്പ പുഴുങ്ങിയത്, ശരി. ഓക്കെ ഓക്കെ. പഴംപൊരി, ഉഴുന്നുവട, പരിപ്പുവട. ഓ അതൊക്കെ റെഡിയാണോ? ഇഡ്ഡലി, പുട്ട്, ദോശ. മൈ ഗോഡ്. ഓക്കെ. അടിപൊളി. ഇതെന്താ വട? ഓ ചിക്കൻ 65. ശരി then. താങ്ക്സ്. തലശ്ശേരിയുടെ ഇഷ്ടവിഭവമായ തലശ്ശേരി ബിരിയാണി KK സ്റ്റാളിൽ അവൈലബിൾ ആണ്. KK സ്റ്റാൾ അപ്പം, എഗ് റോസ്റ്റ്, വെജ് സ്റ്റൂ, മട്ടൺ സ്റ്റൂ, പത്തിരി, ഫിഷ് കറി, ബിരിയാണി അവൈലബിൾ അറ്റ് KK സ്റ്റാൾ. പ്ലീസ് വിസിറ്റ് KK സ്റ്റാൾ. തലശ്ശേരി സ്പെഷ്യൽ ബിരിയാണി KK സ്റ്റാളിൽ അവൈലബിൾ ആണ്. തലശ്ശേരി മട്ടൻ ബിരിയാണി.